ഞാൻ ലോല അല്ലെങ്കിൽ കുട്ട ലോല സ്നേഹം ഒരു ഭർത്താവായതുകൊണ്ട് ഗുഡ് മോർണിംഗ് അച്ചോ. കൊറിയൻ ഇത് take it. ഇങ്ങനെയൊക്കെ എടുക്കാൻ പറ്റില്ല. എന്താ ലോക്കല്ലേ ഉറപ്പല്ലേ? ഒന്നുകൂടി പോയി നോക്കണ. You want Milo? Okay, കുറച്ച് കഴിയുമ്പോ മൈലോനെ ചുണ്ണി കിട്ടും. ഇത് പരിഷ്കാരി. ഇതാണോ പരിഷ്കാരം? ഇത് 19 വർഷം മുന്നുള്ള പരിഷ്കാരമല്ലോ. ഹലോ, അപ്പൊ ഞങ്ങളുടെ എന്റെ വീഡിയോയുടെ അടിയിൽ കുറച്ച് പേര് വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോസ് ഒന്നും കാണാനില്ലല്ലോ, വ്ളോഗ് വീഡിയോസ് ഒന്നും ഇടുന്നില്ലല്ലോ എന്ന്. അപ്പൊ ഞങ്ങൾ ഇന്ന് 3 ദിവസം ഞങ്ങൾക്ക് മുടക്കാം. വെള്ളി ശനി ഞായർ മുടക്കായതുകൊണ്ട് ഞങ്ങള് കഴിഞ്ഞ വർഷമാണ് ക്യാമ്പിങ്ങിന് പോയത്. അപ്പൊ ഈ കൊല്ലം വീണ്ടും ക്യാമ്പിങ്ങിന് പോകാന്ന് വിചാരിച്ചു. അപ്പൊ പിന്നെ ഇപ്പൊ ഇവിടെ ചെറിയ ചൂടൊക്കെ തുടങ്ങി. അപ്പൊ ക്യാമ്പിങ്ങിന് പോകാന്ന് വെച്ചു. അങ്ങനെ ക്യാമ്പിങ്ങിനുള്ള പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് യാത്ര ഒരു ബഹളായിരുന്നു. നമ്മള് 3 ദിവസം മുമ്പോ നമ്മുടെ ടെന്റ്, നമ്മുടെ കിച്ചണിൽ ചില സാധനങ്ങൾ, അങ്ങനെ ഒരു മിനി ഹോം തന്നെ ഈ കാറിന്റെ ഉള്ളിൽ കയറ്റി കൊണ്ടുപോകണം. അതെ, എല്ലാ പ്രാവശ്യം നമ്മൾ ക്യാമ്പിങ്ങിന് പോകുമ്പോ പാക്ക് ചെയ്യുമ്പോ സ്ഥലം തികയില്ല. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ കാറിന്റെ മേലെ വെക്കാനുള്ള ഒരു ബാഗ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ ബാഗ് വെച്ചപ്പോ ഞാൻ വിചാരിച്ചു, ഈ പ്രാവശ്യം കാറിന്റെ ബാക്ക് ബൂട്ടിലൊക്കെ വെക്കാൻ ഇഷ്ടംപോലെ സ്ഥലം ഉണ്ടാവുന്നു. ഇവിടെ ഇപ്പോഴും ഇപ്പൊ നോക്കിയൊക്കെ കാണിച്ചു നോക്കിയ മോളിലെ മടിയിലൊക്കെ ഇപ്പോഴും കവറിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങടെ എല്ലാം കൊച്ചിന് ജോഷേട്ട എത്ര ഒതുക്കിയാലും സ്ഥലം ഉണ്ടെന്ന് കണ്ടാ ഞാൻ പിന്നെ വാരി വരെ നിർത്തിയിടും. വീട് മുഴുവനും കൊണ്ടുപോകണം. എനിക്ക് ആവശ്യത്തിന് സാധനം നോക്കുമ്പോ കിട്ടണം. അങ്ങനെയാണ്. ഇന്ന് ശരിക്കും ഞങ്ങളുടെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തന്നെ പോവാനുള്ള പരിപാടിയായിരുന്നു. അപ്പോഴാണ് അതിസാഹസികമായി ഇന്നലെ അപ്പൊ വളരെ റിയമോള് പോയിട്ട് മുടി വെട്ടി സുന്ദരിയായി ക്യാമ്പിങ്ങിന് പോകുമ്പോ അവിടെയുള്ള എന്താ പറയാ, അവിടെ പോയി ചെത്തി നടക്കാൻ വേണ്ടിട്ട് അടിപൊളിയായിട്ട് വന്നിട്ട് ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അതിന് പോയിട്ട് ഞാനിങ്ങനെ എടുക്കുന്ന സമയത്ത് ഒരു ഫോൺ കോള് റിയമോളുടെ വർക്ക് പ്ലേസിൽ നിന്ന്. അപ്പോ ഞാൻ ഹലോ മോളെ എന്താണ് വിശേഷം എന്ന് ചോദിച്ചു. നാളെ ഹാപ്പിലി, നാളെ ഇന്ന് പോവല്ലേ ക്യാമ്പിങ്ങിന് പോവല്ലേ, ഭയങ്കര സന്തോഷത്തില്. അപ്പോഴാണ് അവിടുന്ന് വേറൊരാളുടെ സൗണ്ട് ആ ഫോണിനോട്. അപ്പൊ ഞാൻ ഇത് റിയമോളുടെ സൗണ്ട് അല്ലല്ലോ, ഇതാരാണ് എന്നുള്ള രീതിയിൽ. അപ്പോഴാണ് അവിടുത്തെ ആഫ്റ്റർ അവർ വിളിച്ചിട്ട് പറയണേ. അപ്പൊ ഞാൻ ചോദിച്ചു, റിയമോൾ എവിടെ ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല, ആളിവിടെ പെട്ടെന്ന് ഒരു തലചീറ്റലും ബി.പി കൂടി ഹാർട്ട് ബീറ്റ് കൂടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വയ്യാണ്ടിരിക്കുക, നീ ഒന്നും വരാൻ പറ്റുമെന്ന് ചോദിച്ചു. ചെറിയ നിസ്സാര സംഭവം മതി റിയമോൾക്ക്. റിയമോള് പെട്ടെന്ന് വീക്കാവൂലേ? എനിക്കറിയില്ലായിരുന്നു. എന്റെ വിചാരം ഞാൻ ഭയങ്കര സാധനം, ഞാനൊരു ലോല ഹൃദയം ഞാൻ ഇന്നലെ തിരിച്ചറിഞ്ഞു. ലോല ഹൃദയം വീട്ടില് ഞാൻ അങ്ങനെ ലോല ഹൃദയം ഒന്നും കണ്ടിട്ടില്ലല്ലോ. ഇവിടെ എന്തെങ്കിലും ഞാൻ തല ഇറങ്ങി വേണ്ട അവസ്ഥയാ. ഏതെങ്കിലും ഒരു സൈഡിൽ നിൽക്കും. ഒന്നില്ല ഞാൻ ലോല അല്ലെങ്കിൽ കുട്ട ലോല. ലോല വീട്ടിലാവണില്ലല്ലോ, പുറത്തു മാത്രം ലോലയുള്ളോ? ലോലയാടാ, ചുമ്മാ പറഞ്ഞല്ലേ. അതെ, കുട്ടികളെ മനസ്സിലായതുകൊണ്ട് ഞാനൊന്നും പറയണില്ല. അറിയാത്തവരൊക്കെ വിശ്വസിച്ചോളും. ഈ ലോലനെ അറിയണോര് എന്റെ അമ്മ ഇത് ലോലല്ല, ഇത് ലോലപ്പന. ലോലമോൾക്ക് എന്താ കുഴപ്പം? ഞാൻ വിചാരിച്ചു ഇന്നത്തെ ക്യാമ്പിങ് നടക്കൂല, ആകെ പണി പാളി. എന്നിട്ട് ഞാൻ പോയി വന്നപ്പോ ആള് ഉഷാറായി, ഒരു 5000 അങ്ങനെ അവിടുന്ന് പിടിച്ച് വണ്ടിയിൽ കയറ്റി ഇങ്ങോട്ട് കൊണ്ടുവന്ന് വീട്ടിലെത്തി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേ ഉഷാറായി. ആൾ അവിടെയുള്ള പെട്ടെന്നൊരു സ്ട്രെസ് വന്ന് ജോലി സ്ഥലത്തുള്ള ഒരു അങ്ങനെ സംഭവം ഇവിടെ വീട്ടിൽ വന്ന് ഉഷാറായി. സാധനങ്ങളൊക്കെ ഇന്ന് ഞാൻ എന്റെ വർക്ക് കഴിഞ്ഞ് സാധനങ്ങളൊക്കെ മേടിച്ച് പാക്ക് ചെയ്ത് 3 മണിയായി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ. ഞങ്ങളുടെ പ്ലാൻ എന്തായിരുന്നു അറിയോ, നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് ഇത് ഇവിടെ എന്താ നമ്മള്
കൊറേ നേരം സോറി. ഞാനാ ഇതിൽ നടൻ അതോ കുട്ടനയിൽ നടൻ? എന്നെ അപമാനിക്കണ കഥ എന്റെ ഡയലോഗ് എന്റെ ഫുൾ ഫിഗർ അതിൽ വരണം എപ്പോഴും. സ്വന്തം ചാനൽ ഇടാൻ പോകുന്ന വ്ലോഗ് ആയതുകൊണ്ടുള്ള അഹങ്കാരം. അതെ, എന്റെ ചാനലിൽ പ്രത്യേകത സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയുള്ളൂ, ഒന്നും ഞാൻ ഹൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ആ അങ്ങനെ പറയാൻ വേണ്ടി ഉദ്ഘാടനം ചെയ്തത് എന്റെ സത്യകഥ വിളിച്ചു പറഞ്ഞിട്ട്. അതത്രേ ഉള്ളൂ. ഞാൻ എന്റെ സത്യകഥ ഞാൻ വിളിച്ചു പറയും, ചുറ്റുള്ളവരുടെ സത്യകഥകൾ ഞാൻ വിളിച്ചു പറയും. എനിക്ക് ഒന്നിനും ഭയല്ലേ. ഇപ്പോ ഞാനൊരു ചാനൽ തുടങ്ങുന്നുണ്ട്, എനിക്ക് കൊറേ സത്യകഥകൾ പറയാനുണ്ട്. അല്ല, പറഞ്ഞു വന്ന മാറ്ററിലേക്ക് എത്തിയില്ല. അങ്ങനെ പാവം ആകെ ഒരു മണിക്കാണ് കിടന്നത്. പിന്നെ എന്നെ കൊണ്ടുവന്ന് പിന്നെ കുറച്ചേരൊക്കെ എന്നോട് വർത്താനം പറഞ്ഞ് എന്നെ ആശ്വസിപ്പിച്ച്. അതിനിങ്ങനെ അപ്സെറ്റ് ആയിട്ടുള്ള ഒരാൾ. അപ്പൊ ഞാൻ ഭയങ്കരമായിട്ട് മോട്ടിവേഷൻ കൊടുത്തു. നമ്മൾ ഈ ഓസ്ട്രേലിയ വന്ന സമയത്ത് എന്തെല്ലാം ബുദ്ധിമുട്ടിലൂടെയും ഹാർഡ് മോട്ടിവേഷൻ. എനിക്കൊരു കാര്യം പറയണ്ട്, മോട്ടിവേഷൻ പേരിട്ടാ എന്നിട്ട് മുഴുവൻ അയ്യേ നീ ഇത്രയുള്ള അയ്യേ കളിയാക്കല. മോട്ടിവേഷനാണ് അങ്ങനെ കളിയാക്കുന്നത്. കാരണം ശരിയല്ലോ, ഞാൻ ഇത്രയും വീക്കാവേണ്ട കാര്യമില്ല. ഇതിനേക്കാൾ വലിയ വലിയ പ്രതിസന്ധികൾ നമ്മൾ നേരിടുന്നു. നമ്മളെ ഇതിനേക്കാൾ പ്രതിസന്ധികൾ നേരിട്ടുള്ള ആൾക്കാർ ഇന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ഭയങ്കര സാധനം വിചാരിച്ചിരിക്കുന്ന ആൾക്കാർ മുഴുവൻ ഞാനൊരു ലോലയെന്ന് അറിയുന്നു. എനിക്കത് ഇഷ്ടല്ല. അയ്യോ ലോലയല്ല, കാണുന്നവർക്ക് അറിയാം ഇത് ലോലൊന്നല്ല. വിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലോലയല്ല. വീട്ടിൽ ആകെ ഒരു ഒറ്റ ലോലുള്ളൂ, അത് ഞാനാ. എന്റെ പുതിയ ചാനൽ എന്റെ ചാനൽ ഞാൻ ഓപ്പൺ ആക്കി ഇട്ടിട്ടുണ്ട്, റിയ സിജോഷ്. അപ്പൊ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടാ ഞാൻ പെട്ടെന്ന് വരും. അതിൽ ഞാൻ സിജോഷനെ പറ്റിയുള്ള സത്യകഥകൾ, ലോലപ്പന്റെ കഥകൾ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പൊ ഞങ്ങളിപ്പോ നിങ്ങളുടെ എന്തിനാ വന്നേണെന്ന് അറിയോ? അത് വേറെ കോമഡി. ഞങ്ങളിപ്പോ ക്യാമ്പിങ്ങിന് പോകണല്ലോ, ഞങ്ങൾക്ക് എടുക്കാനുള്ള ബെഡ് മേടിച്ചിപ്പോ കയറ്റിട്ട് വേണം പോവാൻ. ഞങ്ങൾ യൂസ് ചെയ്യണ്ടായിരുന്ന ബെഡ് കഴിഞ്ഞ മുന്നത്തെ കൊല്ലം പോയി പോലെ. ഞങ്ങൾ എൻ്റെ മറ്റേ കപ്പിൾ ചാനൽ ഉണ്ടല്ലോ, സിജോഷ് ആൻഡ് റിയ, അതിനകത്ത് ഞങ്ങളുടെ കുടുംബം മേടിച്ചിട്ടോടോ. ഞാനപ്പോ ഒരു കഥ പറയട്ടെ. ഞാൻ ലോല മാത്രല്ല, ഞാനൊരു മടിച്ചും കൂടിയാ. അങ്ങനെ 2 ബെഡ് മേടിച്ചു. അതിനും കാരണക്കാരി റിയ മോള്. ഇതെല്ലാം ഇന്നലെ പ്ലാൻ ചെയ്ത് 1 by 1. ഞാൻ ജോലി സ്ഥലത്ത് ഒരു തലകറങ്ങലും വീഴലും, ഒരു ലോല ഉള്ളി കയറി ഓടി കറണ. എന്താ മോമയിലോ ഇവിടെ ഇരിക്കടാ. എനിക്കോ അപ്പൊ ഇരിക്കില്ല. ഗായ്സ് എല്ലാം റെഡിയാണ്. സാധനങ്ങൾ കുറച്ച് കൂടുതൽ ഉണ്ടെങ്കിലേ ഉള്ളു കേട്ടാ. അതെല്ലാ പ്രാവശ്യം ഇങ്ങനെ അവിടെ ചെന്നിട്ട് കൊറേ കഴിയുമ്പോ ഒക്കെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുണ്ട്. ഞങ്ങളിപ്പോ വിചാരിക്കണ്ടാവും ഞങ്ങള് ബെഡൊക്കെ ഇല്ലാണ്ടാണോ ഹോട്ടലിന്റെ ഒക്കെ കൊണ്ടുപോണേ. ഞങ്ങള് ഉണ്ണിക്കുട്ടന് 8 മാസമായപ്പോ തൊട്ട് പോയിടുങ്ങിയതാ. അതുകൊണ്ട് ഇപ്പൊ ഇത് ഇന്ന് മേടിച്ച ബെഡടക്കം 3ാമത്തെ 4ാമത്തെ ബെഡാണ്. പിള്ളേര് വലുതായപ്പോ മാറ്റിയതാ. പിന്നത്തെ ബെഡ് കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച നല്ല ബെഡ് മേടിച്ചതാ. നല്ല ഇങ്ങനെ ചാരിയൊക്കെ ഇരിക്കാൻ പറ്റുന്ന പോലത്തെ ബെഡ്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞത് കേക്കാത്തോണ്ട് വന്ന് ഞങ്ങള് കിടന്നുറങ്ങിട്ട് ഒരു 3 മണിക്കൂർ കഴിയുമ്പോണ്ടല്ലോ ഞങ്ങള് പുലർച്ചെയായിപ്പോ അതിന് മുന്നേ ഞാൻ ഒരു സുഖമില്ലായിരുന്നു താഴെ പോയി കിടക്കണ്. 2 മണി നേരത്തെ 3 മണി നേരത്തെ എന്നിട്ട് ഒന്ന് ഓണാക്കും, പെട്ട് ഫുള്ളാകുമ്പോ വീണ്ടും കിടക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് വീണ്ടും താഴുമ്പോ അറിയുന്ന ആൾ ഓണരും വീണ്ടും ഓണാക്കും. ചേട്ടനെ എന്നിട്ട് ഓണാക്കുമ്പോ കുഴപ്പമില്ല, അതിപ്പോ ഞാനാ കിടക്കണ. ഈ സിജോഷേടൻ കിടക്കുമ്പോ ഈ സാധനം അതിന് മോള് ഓൾറെഡി കിടന്ന് ഉറങ്ങത് വിളിച്ചാലും തട്ടിയല്ല എനിക്കും ഇല്ല. ഞാനിത് ഓണാക്കുമ്പോണ്ടല്ല അത് പൊന്നാ മറ്റേ ബെഡ് കിടന്ന് പടാപടണ എനിക്ക് സങ്കടം വന്നുപോയി. ഒന്ന് എനിക്ക് മാറിയിരിക്കും കേട്ടോ, ഒന്ന് അടിച്ചിട്ട് കിടക്കണേന്ന് പറഞ്ഞതാ. ആർക്കും മൈൻഡ് ഉറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒരു മൈൻഡും ഇല്ല. അപ്പൊ അതുകൊണ്ട് അതിന് ഓട്ടോ വന്നു. പുതിയ ബെഡ് ഞങ്ങളുടെ കപ്പിൾ ചാനലുണ്ട് സിജോഷ് ആൻഡ് റിയ. അതിൽ ഞങ്ങൾ ഈ ബെഡൊക്കെ ഷോപ്പിങ്ങിന് വേണം ക്യാമ്പിംഗ് പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ മുന്നത്തെ പ്രാവശ്യം ഞങ്ങളൊരു റിവർ സൈഡിൽ ഒരു ചെറുതായിട്ട് അത്ര അങ്ങനെ റിവറിന്ന് പറഞ്ഞിട്ട് പോയാൽ പക്ഷെ ഒരു അരുവി ഇരുന്നത് അരുവി സൈഡിൽ ഞങ്ങൾ ക്യാമ്പിങ് ചെയ്ത വീഡിയോ അതിലിട്ടിട്ടുണ്ട്. അത് കാണാൻ ഇഷ്ടമുള്ളവർക്ക് അത് പോയി കാണാം. അപ്പൊ ഈ സാധനങ്ങളൊക്കെ മേടിച്ച വീഡിയോ തൊട്ട് മുന്നിട്ടുണ്ട് ക്യാമ്പിംഗ് പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ പോയി മേടിച്ച ബെഡാ അതാ ഒരു പ്രാവശ്യം യൂസ് ചെയ്തിട്ടുള്ളൂ. അതിനെ കൊണ്ടുപോയി നമ്മള് എന്നിട്ട് ഞങ്ങളത് ഓട്ടം കണ്ടുപിടിച്ചു. അത് ഓട്ടം കണ്ടുപിടിച്ചിട്ട് അത് ഒട്ടിച്ചിട്ട് കൊണ്ടുപോയി. പക്ഷെ വേറെ ഓട്ടങ്ങളുണ്ടായിരുന്നു, ഞങ്ങള് ശശിയെ ഒട്ടിച്ചു പോയതാ. വീണ്ടും ഞങ്ങൾ അങ്ങനെ ഭൂമി ദേവിയായിട്ട് ഭയങ്കര സംഘം. പക്ഷെ അത് ഞങ്ങള് 2 പേര് അതിൽ കയറി കിടന്നപ്പോഴേ ഓട്ടം അടച്ച അതിന്റെ കറക്റ്റ് ആയിട്ടല്ല അടച്ചത്. നമ്മുടെ മനസ്സിലുള്ള ഉടായിപ്പായിട്ടുള്ള ഒരു എല്ലാ പരിപാടികളും ഉടായിപ്പുകളാണ്. അപ്പൊ അതില് അത് പാളിപ്പോയി. ഈ പ്രാവശ്യം
ഭൂമിദേവിനെ തൊട്ടുവാണെങ്കിൽ എനിക്ക് വയ്യ. പക്ഷെ ഇപ്രാവശ്യം പഠിച്ച ബെഡ് എനിക്ക് ഇഷ്ടമായിട്ടില്ല. സാധാരണ ഡബിൾ ലെയറുള്ള ബെഡെങ്കിലും മിനിമം വേണം. ചേട്ടൻ ഇനി ഇത് ഓട്ടയാവുന്ന ടെൻഷനായിട്ട് സിംഗിൾ ലെയർ മേടിച്ചാണ്. അതെങ്ങാനും എയർ പോയ ഭൂമിദേവി അല്ല പാതാളത്തിൽ പോയി തൊട്ട് നോക്കിയിട്ട് വരും ഉറക്കത്തിൽ. ഞാൻ എൻജോയ് ചെയ്യാണ്ടല്ല കുട്ട എന്താവെന്ന് അറിയില്ല. പുതിയ ബെഡ് കൊണ്ട് പോകുന്നുണ്ട്. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ കഥ. ഞങ്ങൾ ഓൾറെഡി നല്ല അടിപൊളിയായിട്ട് നേരം വൈകിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ആൾക്കാരുടെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മളൊക്കെ ഏറ്റവും അവസാനം എത്തുമ്പോ ഓടി എന്നുവെച്ചാൽ പോയല്ലോ നമുക്ക് അങ്ങനെ തീരുമാനം എടുക്കുന്ന ആൾക്കാരാ. ഇവിടുത്തെ ആൾക്കാർ അങ്ങനെയല്ല കേട്ടാ. ഇവിടുത്തെ ആൾക്കാർ ഇവിടെ ഒരു പബ്ലിക് ഹോളിഡേ വരണമെങ്കിലും ഒരു സ്കൂൾ ഹോളിഡേ ഒക്കെ വരണമെങ്കിലേ ഒരു കൊല്ലം മുന്നൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടോ, ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടോ. ആ ഇയർ തുടങ്ങുമ്പോ തന്നെ ആ പ്രാവശ്യത്തെ അവരെ ട്രിപ്പുകളൊക്കെ ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ. അവര് ഓവർസീസ് പോവാണെങ്കിലും എവിടേക്ക് പോവാണെങ്കിലും നേരത്തെ പ്ലാൻ ചെയ്ത് ബുക്ക് ചെയ്ത് ഹോട്ടലിൽ ബുക്ക് ചെയ്ത് എല്ലാം പ്ലാൻ ചെയ്തിട്ട് ചെയ്യാം. നമുക്ക് അങ്ങനത്തെ പരിപാടി ഒന്നുമില്ലല്ലോ. എന്നിട്ട് ഇവര് ഇത്ര നല്ല പ്ലാൻഡ് ആൾക്കാരായതുകൊണ്ട് നമ്മൾ ഓടിച്ചെല്ലാം അതന്നെ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് നമുക്ക് ഇഷ്ടമുള്ള ലാസ്റ്റ് പറമ്പന്വേഷിക്കുന്ന ടീമുകളിൽ അതിന് പെട്ടതാ. ഭയങ്കര ഡിസ്കഷനും പ്ലാനിങ് ഒക്കെ 2-3 മാസം മുന്നേ തുടങ്ങിയിട്ടല്ലേ ഞങ്ങളുടെ ഡിസ്കഷൻ ഇത്രയുള്ളൂ. നമ്മൾ പറയേ നമുക്ക് പോയല്ല കുറെ നാളായില്ല, ഒരു കൊല്ലമില്ലേ, നമുക്കൊന്ന് ടെന്നിങ്ങിന് പോയാലോ, നമുക്ക് പോവാട്ടാ, നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അത് കഴിച്ചു. പിന്നെ ഇങ്ങനെ ഇടയ്ക്ക് പറയും കുട്ടാ നമുക്ക് പോയാലോ. അപ്പൊ ചിലപ്പോ പറയും ഇനിയിപ്പോ കാലാവസ്ഥ ആ സമയത്ത് ഇവിടുത്തെ മെൽബൺ വെതർ പറയാൻ പറ്റില്ല. ചിലപ്പോ മഴയായിരിക്കും, ചിലപ്പോ നല്ല തണുവായിരിക്കും, ചിലപ്പോ വെയിലായിരിക്കും. അപ്പൊ വെയിലാവണം, ചെറിയ ചൂടുണ്ടാവണല്ലോ. അപ്പൊ അങ്ങനെ പറഞ്ഞിരുന്ന അവസാനം ഒരു 2-3 ദിവസം മുന്നേ അല്ലെങ്കിൽ ഒരാഴ്ച മുന്നേ ആയിരിക്കും നമ്മള്. ഒരാഴ്ച ഇവിടെ നേരത്തെ അല്ല, ഏറ്റവും അപ്പൊ നമ്മൾ തപ്പി നോക്കുമ്പോലേ ഒരു സാധനം അടുത്തുണ്ടാവില്ല. പിന്നെ അപ്പൊ നമ്മൾ അതിലത്തെ ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും ആദ്യം നോക്കാം. നല്ല ഹീറ്റഡ് സ്വിമ്മിംഗ് പൂൾ ഉള്ളത്, അല്ലെങ്കിൽ നല്ല പ്ലേ ഗ്രൗണ്ട്, നല്ല രസമായിട്ടുള്ള സ്ഥലങ്ങളുള്ള നോക്കും. അപ്പൊ അതൊക്കെ ഫുള്ള് പോയിന്റ് ആവും. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. നമുക്ക് തന്നെ എല്ലായിടത്തും പോവാൻ പറ്റില്ല. പെറ്റുണ്ടെങ്കിൽ അതൊരു പ്രശ്നം. ഇവിടെ അവന് മമ്മീടെ അടുത്ത് കിടന്നിട്ട് മതിയായി, ഇങ്ങോട്ട് ചാടി ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. ഞാൻ ഉറങ്ങണ എന്റെ കോൺസെൻട്രേഷൻ നിങ്ങള് കളയല്ലേ. കണ്ണടഞ്ഞു പോയിട്ട് വയ്യോ നീ. എന്റെ പൊന്നോ പറയണ്ട, നമ്മള് വിചാരിച്ച പോലെ അല്ലാട്ടോ, നല്ല ദൂരമുണ്ട്. 2 മണിക്കൂർ ഡ്രൈവ്. 2 മണിക്കൂർ ഡ്രൈവ്. എത്ര കിലോമീറ്റർ? 153 180 കിലോമീറ്റർ. ഇരുന്ന് നിരങ്ങി മൈല നല്ല സുഖം ഉറക്കാണ്. 6:20 സൺസെറ്റ്. അതിന്റെ ഉള്ളില് നമ്മള് ടെന്റ് അടിച്ചില്ലെങ്കിൽ അതിന്റെ ഉള്ളിൽ ഇരുട്ടത്ത് കിടന്നിട്ട് അടിക്കുന്നത്. നമുക്ക് 50 മിനിറ്റ് ഉള്ളൂ. 50 മിനിറ്റില് നമ്മള് എങ്ങനെയാലും നമ്മള് ടെന്റ് അടിച്ചിരിക്കണം. ജോഷാനുണ്ടല്ലോ, ഞങ്ങക്ക് ദാഹിച്ചിട്ടും വിശന്നിട്ട് ഒരു സ്ഥലത്ത് പോലെ വണ്ടി നിർത്തില്ല. നേരത്തെ ഇറങ്ങാൻ പറ്റിയില്ലെങ്കിൽ നമ്മള് ഭക്ഷണം കഴിക്കാണ്ട് കറക്റ്റ് ഡെസ്റ്റിനേഷനിലേക്കുള്ള യാത്ര മാത്രം നമ്മുടെ മനസ്സിലുള്ളൂ. ലിമിറ്റഡ് എക്സ്പ്രസ് യാത്ര. ലിമിറ്റഡ് ആയിട്ട് നോൺ സ്റ്റോപ്പ്. അവിടെ മാത്രമേ എത്തിയിട്ട് നിക്കുള്ളൂ. ഡെസ്റ്റിനേഷൻ മാത്രം. അവിടെ ടെന്റ് അടിക്കുന്നത് എന്റെ മാത്രം എന്താണ്, ഇവര് അവിടെ പാട്ടും പാടി ഇരിക്കും. അപ്പൊ ഞാൻ സഹായിക്കാറില്ലേ കൂട്ടാ? സഹായിക്കാറുണ്ട്, പക്ഷെ ഇനഫല്ലടാ അത്. പിന്നെ ഞാൻ ഇത് പറഞ്ഞ മാതിരി തലയെ വെച്ച് ആടണോ ടെന്റ്? വെറും 5 മിനിറ്റ് കൂടിട്ടാ. 2 hours. That count? നല്ല നാടൻ സ്റ്റൈല് റോഡായിട്ടുണ്ടല്ലോ ഇവിടെ. മരങ്ങളൊക്കെ വെച്ചിട്ട് കുറച്ച് നോക്കിയടി. ഇഷ്ടായി. അതൊരു പുതിയ ഒരു ഏരിയ ആയിട്ടുള്ള ഫീൽ അല്ല, നല്ലൊരു നല്ല നൊസ്റ്റു ഫീല്. അവര് ഓഫീസൊക്കെ അടച്ചവര് പോയി കോഡ് ഇമെയിൽ ചെയ്താന്നുണ്ട്. 3450 എന്തായാലും തെറ്റിച്ചടിക്കട്ടാ. 3450 സ്ഥിരാണ്. ഞങ്ങള് 3-4 കുത്തി മയിലോടെ എവിടെ എത്തിയാ എന്ന് വെച്ചാൽ കുറച്ചു നേരം കിടക്കട്ടെ. റെസ്റ്റിംഗ് കഴിഞ്ഞ മൈല ഇവിടെ ആൾക്കാരൊക്കെ ഡിന്നർ എത്തിയിട്ടുള്ളൂ. ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് വരുമ്പോ അടിപൊളിയായിട്ട് അതിന് ധൈര്യസമേതം വരാൻ പറ്റിയ ഫ്രണ്ട്സ് വേണം. ഒക്കനും പേടിയാ. നമ്മുടെ ഈ പ്രത്യേകിച്ച് ഇന്ത്യൻ മലയാളീസിന്റെ അടുത്തൊക്കെ നമ്മളിങ്ങനെ പറയുമ്പില്ല, അവര് പറയും അയ്യോ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പാമ്പ് വരും, മറ്റേ പാമ്പ് വരും, പുലി വരും,
മറ്റേ എന്താ പറയാ പാറ്റ വരും എന്നൊക്കെ പറഞ്ഞ് പേടിച്ചിരിക്കുന്ന ടീമുകൾക്ക് പറ്റില്ല. അത് കാരണം ഇങ്ങനെ പോകുമ്പോ നമുക്ക് അധികം ആൾക്കാർ അങ്ങനെ ഞങ്ങൾ അവരോട് എപ്പോഴും പറയും വായ പോവാന്ന്. കാഴ്ച കേട്ടിരിക്കണ്ടല്ലോ. ഇവിടെ എത്തിയില്ലോ. എനിക്ക് നല്ല സ്മെല്ലൊക്കെ മാപ്പിൽ കാണുമ്പോ പോകാൻ പറ്റില്ലട്ടാ. ഇതായിരിക്കും അതാണ് ഇവിടെ ബെൽ ടെന്റുകള്. നോക്കിയേ നല്ല അടിപൊളി. ഞങ്ങക്ക് അതില് പോണെങ്കിൽ പിള്ളേര് പാടില്ല. കിഡ്സിന്റെ എൻട്രി ഇല്ല. അത് കാരണം ഞങ്ങക്ക് ഇതുവരെ പോവാൻ പറ്റില്ല. ഇവിടെ റൂട്ട് കഴിഞ്ഞ 104. ഈ 104. അതെ നമ്മുടെ സ്പോട്ട് എത്തി. നമ്മുടെ സ്പോട്ട് എത്തിയിട്ടാവട്ടെ. നമ്മുടെ സ്പോട്ട് That's the fire pit. How is this a fire pit? എന്നിട്ട് ചെയ്യണോട്ടാ. സാധനങ്ങള് ഇറക്കി വെക്കുന്നു. വിശക്കുന്നല്ലോ. നമ്മളിവിടെ എത്തി. ഇനി ഫസ്റ്റത്തെ ഇതെന്ന് പറയുന്നത് ടെന്റ് അടിക്കലാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇനി ഫുഡിന്റെ കാര്യമുള്ളൂ അല്ലേ? അയ്യോ വിശക്കണ്ടോ. ഞങ്ങൾ വിശക്കണ ഒരു കാര്യം ചെയ്യേ. എന്താ ചെയ്യാ, ഭാര്യയോടും മക്കളോടും സ്നേഹം ഒഴുകുന്ന ഒരു ഭർത്താവായതുകൊണ്ട് ഒരു കാര്യം ചെയ്യും. പോയിട്ട് ഫുഡൊക്കെ ചൂടാക്കിട്ട് വേഗം കൊണ്ട് ചേട്ടന്റെ വായിലോ ഓരോരോ പീസ് വെച്ചിട്ട് ചേട്ടൻ ഇറക്കി വെക്കും. ഭാര്യയുടെ മക്കളുള്ള സ്നേഹം എന്ന് പറഞ്ഞു തുടങ്ങി. എനിക്ക് ഹെൽപ്പ് വേണ്ടി വരും. അങ്ങനെ ഇത് അല്ലെങ്കിൽ പറന്ന് നിൽക്കും. അപ്പൊ ഇതൊക്കെ കണ്ടെടുത്ത് അങ്ങനെ ഇട്ടു. ഉണ്ണിക്കുട്ട അങ്ങോട്ട് വന്നേ. അപ്പക്ക് ഹെൽപ്പ് വേണം. അപ്പൊ ഈ ഏരിയ കാണിച്ചോട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഏരിയ. ഇതിങ്ങനെ ഒരു സ്പോട്ടാണ് നമുക്ക് ഇത് കിട്ടുക. ഇവിടെ നമ്മൾ ടെന്റ് അടിക്കുന്നു. ഇലക്ട്രിസിറ്റി നമ്മുടെ അവിടെ നിന്ന് കുത്തിയെടുക്കാം. പിന്നെ അതേ ഫയർ പിറ്റ് മൈലോക്കണ്ട. വൈര വന്നോണം വന്ന് സീറ്റിംഗ് ആയി. ഹെൽപ്പ് വേണം. തെറ്റിക്കില്ല എന്നുള്ള വാശിയില്ല. കളിയാ കൂട്ടാ ഞാൻ തെറ്റി.